എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ജയശ്രീ ആരും കുഞ്ചീസ് റെസിപ്പീസിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചീസ് കേക്കാണ്. ഈ കേക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബേക്ക് ചെയ്യാതെ വളരെ എളുപ്പം തയ്യാറാക്കുന്ന ഒരു കേക്കാണ്, എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കുമാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ചീസ് കേക്ക് തയ്യാറാക്കാമെന്ന് നോക്കാം. ചീസ് കേക്ക് തയ്യാറാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 150 ഗ്രാം ആരോറൂട്ട് ബിസ്ക്കറ്റ്, 450 ഗ്രാം ക്രീം ചീസ്, 400 ഗ്രാമിൻ്റെ ഒരു ബോട്ടിലും 50 ഗ്രാം പ്രത്യേകം എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഇത്. ബട്ടർ വേണ്ടത് 60 ഗ്രാം, അതിനെ ഞാൻ മെൽറ്റ് ചെയ്തെടുത്തതാണ്. 2 ടീസ്പൂൺ വാനില എസൻസ്, 1/2 കപ്പ് പൊടിച്ച പഞ്ചസാര, 1/2 കപ്പ് വിപ്പിംഗ് ക്രീം. ഇത്രയുമാണ് ചീസ് കേക്കിന് വേണ്ട ചേരുവകൾ. ഇനി നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ചീസ് കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ സെറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ബിസ്ക്കറ്റ് ഇതുപോലെ ഒരു സിപ്പ് ലോക്ക് കവറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സിപ്പ് ലോക്ക് കവറില്ലെങ്കിൽ നിങ്ങൾ സാധാ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്താലും മതി. ഒന്ന് പൊടിച്ച് കിട്ടണമെന്നേ ഉള്ളൂ. അതും അല്ലെങ്കിൽ നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുത്താലും മതി. ഇപ്പം നമ്മുടെ ബിസ്ക്കറ്റ് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലോട്ട് നമുക്ക് തട്ടിക്കൊടുക്കാം. ഇതുപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചേക്കുന്ന ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ എടുത്തു വെച്ചേക്കുന്ന ബട്ടർ 60 ഗ്രാമാണ്. അതൊന്ന് മെൽറ്റ് ചെയ്തെടുത്തതാണ്. അത് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് കുറച്ച് ചേർക്കാം. ബട്ടറും ബിസ്ക്കറ്റുമായിട്ട് നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാനായിട്ട് എടുത്ത് വയ്ക്കാം. ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നത് ഒരു കേക്കിൻ്റെ നമ്മളെ ബേസില്ലേ, ബേസും അതുപോലെ 8 ഇഞ്ചിൻ്റെ റിങ്ങുമാണ് എടുത്തത്. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും റിങ് എടുത്ത് മാറ്റാനായിട്ട്. എളുപ്പത്തിനൊക്കെ അധികം ഞാൻ ഈ റിങ് ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ റിങ് ഇല്ലെങ്കിൽ നമ്മളെ കേക്ക് മോൾഡ് ഉണ്ടല്ലോ, ഇങ്ങനെ ഇളക്കി മാറ്റാൻ പറ്റുന്ന കേക്ക് മോൾഡ് കിട്ടും, അതായാലും മതി. ഇതുപോലെ നന്നായി പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്ത് നമുക്കത് ഇങ്ങനെ തിക്കായിട്ടിരിക്കണം അവിടെ. അതിന് വേണ്ടി ഇങ്ങനെ സ്പൂണിൻ്റെ അടിഭാഗം വെച്ച് നന്നായി പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ ഈ മോൾഡ് റിമൂവ് ചെയ്യുമ്പോൾ അതങ്ങ് പൊടിഞ്ഞു പോവും. ഇപ്പം നല്ലതുപോലെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 30 മിനിറ്റ് ഫ്രീസറിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഈ സമയം നമുക്ക് ക്രീം ചീസ് ബീറ്റ് ചെയ്തെടുക്കാം. അതിൽ ഊറി നിന്ന വെള്ളം ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത് 50 ഗ്രാം ക്രീം ചീസ് തന്നെയാണ്. ഞാൻ ഈ വാങ്ങിച്ച ബോട്ടിൽ 400 ഗ്രാമേ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് 50 ഗ്രാം പ്രത്യേകം എടുത്ത് വെച്ചത്. അതിൽ കൂടെ നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ വാനില എസൻസ് ആണ്. ഇനി നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് നമുക്ക് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര 1/2 കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. അത് ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചർ ആയിട്ടുള്ള ക്രീം ചീസ് ആയിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ നമ്മുടെ ക്രീം ചീസ് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് വിപ്പിംഗ് ക്രീമും ബീറ്റ് ചെയ്തെടുക്കണം. വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ ഒരു കാര്യമാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ക്രീം ചീസ് ബീറ്റ് ചെയ്തതിന് ശേഷം ബീറ്റർ നല്ലതുപോലെ കഴുകി തുടച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമോ ക്രീമിൻ്റെ അംശമോ വരാൻ പാടില്ല. വന്നാൽ നമ്മുടെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്താൽ കറക്റ്റായിട്ട് കിട്ടത്തില്ല, പീക്ക് ഫോം വരത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് 1/2 കപ്പ് വിപ്പിംഗ് ക്രീമാണ്. അത് ചേർത്ത് കൊടുക്കാം. പീ ഫോം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മൾ ക്രീം ചീസിലോട്ട് ചേർത്ത് കൊടുക്കാം. അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കണം.
നമ്മൾ ഈ ക്രീം ചീസിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനും എടുക്കുന്നത്. നമ്മൾ ചീസ് കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ സെറ്റായെന്ന് നോക്കാം. സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഫില്ലിംഗ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കേക്ക് സെറ്റാവാൻ വെക്കാം. മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും വേണം സെറ്റാവാൻ. ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഓവർ നൈറ്റ് ആണെങ്കിൽ അത്രയും നല്ലത്. കുറച്ച് നമ്മുടെ ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് ഉണ്ട്, അത് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഇത് ഫ്രീസറിലല്ല വെക്കേണ്ടത്, ഫ്രിഡ്ജിലാണ്. 8 മണിക്കൂറിന് ശേഷം നമുക്ക് നോക്കാം. ക്രീം ചീസ് കേക്ക് നന്നായി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്യാം. ചൂടുവെള്ളത്തിൽ മുക്കിയ ടവലൊന്ന് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. ഇതേപോലെ തന്നെ തിരിച്ചു ഒരു 2-3 പ്രാവശ്യം ഇതുപോലെ ചെയ്താൽ മതി. അപ്പോഴും നമുക്ക് മോൾഡിൽ നിന്ന് ഇളക്കാൻ പറ്റും. നല്ലതുപോലെ ഒരു 3 തവണ ആവി കൊടുക്കുക. ആവി കൊടുത്തതിന് ശേഷം ഇതുപോലത്തെ കത്തിയെടുത്ത് ചൂടുവെള്ളത്തിൽ മുക്കിയതിന് ശേഷം ടിഷ്യൂ പേപ്പറിൽ ഒന്ന് തുടയ്ക്കണം. തുടച്ചതിന് ശേഷമായിരിക്കണം നമ്മൾ സൈഡ് റിമൂവ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് പതുക്കെ ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ക്രീം ചീസ് കേക്ക് തയ്യാറായിട്ടുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇതുപോലെ തന്നെ പ്ലം കേക്കിൻ്റെയും ക്യാരറ്റ് കേക്കിൻ്റെയും പൈനാപ്പിൾ കേക്കിൻ്റെയും ചോക്ലേറ്റ് കേക്കിൻ്റെയും പിന്നെ സ്നോബോൾ കുക്കീസിൻ്റെയും അതേപോലെ തന്നെ ബട്ടർ കുക്കീസിൻ്റെയൊക്കെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് യൂട്യൂബിൽ കയറി കുഞ്ചീസ് റെസിപ്പീസിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, അത് കാണാൻ പറ്റും. പിന്നെ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അതും നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതിനോടൊപ്പം തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.